ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇതെല്ലാം ഒരു സ്വിച്ച് ബോർഡിൻ്റെ അകത്ത് കാണുന്ന അവസ്ഥകളാണ് ഈ കാണുന്നത്. അതായത് സ്വിച്ച് ബോർഡുകളെല്ലാം തന്നെ ഇത് PVC മെറ്റീരിയലാണെങ്കിലും അതുപോലെ തന്നെ മരത്തിൻ്റെ വുഡൻ്റെ മെറ്റീരിയലാണെങ്കിലും അവസ്ഥ ഇതുപോലെയാണ്. ചെതല് തിന്ന് പതുക്കെ പതുക്കെ വയറുകൾ വരെ തിന്ന് ഷോർട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷോർട്ടായി കണ്ടതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വയറ് ഷോർട്ടായി പോയിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഓൾറെഡി ഈ വീട്ടിൽ ELCB ഇല്ലാത്തതുകൊണ്ടാണ് ട്രിപ്പ് ആവാത്തത്. ഇത് വലിയ അപകടം നിറഞ്ഞ അവസ്ഥയിലേക്കാണ് ഈ ലെവലിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ആ സൈഡുകൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ സൈഡുകളെല്ലാം തന്നെ ഉറുമ്പ് ചതല് കാര്യങ്ങളെല്ലാം തിന്ന് കഴിയുന്ന സമയത്ത് പുറമേലത്തെ ഏരിയയെങ്കിലും ഏരിയകളിൽ ഈർപ്പം അടിക്കുന്ന സമയത്ത് ഭിത്തിയിലേക്ക് ഓൾറെഡി ഈ ഷോക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഫേസിൻ്റെ വയറാണ് ഓൾറെഡി ഭിത്തിയിലേക്ക് അല്ലെങ്കിൽ ആ നനവിൽ മുട്ടി നിൽക്കുന്നതെങ്കിൽ മൊത്തം വീട് മൊത്തം അത്യാവശ്യം ഇയർത്ത് വരുന്നൊരവസ്ഥ. അതുമാത്രമല്ല നമ്മൾ ഷോക്കൊക്കെ, അതായത് നമ്മൾ ചുമരുമയൊക്കെ തൊടുന്ന അവസ്ഥയിൽ നല്ല രീതിയിൽ ഷോക്ക് കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ചുമരിൻ്റെ അടുത്ത് അതുപോലെ തന്നെ കളിക്കുന്ന ചുമരുമയൊക്കെ പിടിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഷോക്ക് കേൾക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ അതിനേക്കാൾ ഉപരി നമ്മളൊന്നും അറിഞ്ഞില്ലെങ്കിൽ കൂടിയും നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ കൂടിയും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കറണ്ട് ചാർജ് കൂടി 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 പോകുന്നതായിട്ട് എഫക്റ്റ് ചെയ്യും. കാരണം ഓൾറെഡി നമ്മുടെ വൈദ്യുതി ഫുള്ള് എർത്തായിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ELCB ഇല്ലെങ്കിൽ ട്രിപ്പ് ആവില്ല, ഓൾറെഡി ട്രിപ്പ് ആവാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ നമ്മൾ അറിയേ പോലുമില്ല. പിന്നീട് നമുക്ക് ഷോക്കോ കാര്യങ്ങളോ നമ്മുടെ ഭിത്തിയിൽ നിന്ന് ഏൽക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ അവസ്ഥയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതായിരിക്കും മിക്ക വീടുകളുടെയും പണ്ട് മരത്തിൻ്റെ ബോർഡുകൾ വെച്ചിട്ടും ചെയ്തിരിക്കുന്ന വീടുകളുടെ അവസ്ഥ. അപ്പോൾ നിങ്ങളൊന്ന് ഇടയ്ക്ക് ഒന്ന് നിങ്ങളുടെ വീടുകൾ ഇതുപോലെ മരത്തിൻ്റെ ബോക്സുകൾ വെച്ചിട്ടാണ് ചെയ്തിരുന്നത്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. എന്നാൽ എല്ലാ ബോക്സുകളും അങ്ങനെ സംഭവിക്കണമെന്ന് നിർബന്ധമില്ല. ഈ ബോക്സ് നിങ്ങൾ കണ്ടോ, ഈ ബോക്സ് മരത്തിൻ്റെ ബോക്സ് ആണെങ്കിൽ കൂടിയും അത് ചതില് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. ഏകദേശം സെയിം ലെവലിൽ തന്നെയുള്ള ഒരേ കാലഘട്ടത്തിൽ തന്നെയുള്ള ബോക്സുകളാണ്. പിന്നെ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈർപ്പം അടിക്കുന്ന ഏരിയകളിൽ, അതായത് ജലത്തിൻ്റെ അംശം കാര്യങ്ങളൊക്കെയുള്ള ബാത്റൂമിൻ്റെ ഏരിയ, പുറമേ വരുന്ന ഭിത്തികളുടെ ഏരിയ, ഇങ്ങനെ വരുന്ന ഏരിയകളിലെല്ലാം തന്നെ ഈർപ്പം ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. പ്രത്യേകിച്ച് നമ്മൾ പണ്ട് വീടുകളൊക്കെ പണിതിരിക്കുന്നത് ചെങ്കല്ലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഈർപ്പം വലിച്ചെടുക്കുന്നതിന് അതുപോലെ തന്നെ ഈർപ്പം ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് വലിഞ്ഞു പോകാത്തൊരവസ്ഥയുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ബോക്സിൻ്റെ ബാക്കിൽ നിന്നും പതുക്കെ പതുക്കെ ചെതലുകളെല്ലാം തകറി നശിപ്പിച്ച് കളയുന്നൊരവസ്ഥയായിരിക്കും കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് നമുക്കൊരു മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കംപ്ലീറ്റ് PVC ബോക്സുകളാണെങ്കിലും അതുപോലെ തന്നെ മരത്തിൻ്റെ ബോക്സുകളാണ് കംപ്ലീറ്റ് മാറ്റിയതിന് ശേഷം ഇത് നമ്മൾ മെറ്റലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബോക്സുകൾ വെച്ചിരിക്കുന്നതായി കാണുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബോക്സുകൾ നമ്മൾ കറക്റ്റ് ചെയ്ത് ആദ്യമേ തന്നെ ആ മരം കംപ്ലീറ്റ് കുത്തിപ്പൊളിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബോക്സ് വെച്ചു. ഇനി അതിനുശേഷം വരേണ്ട വയറുകളെല്ലാം അതുപോലെ തന്നെ കൊടുത്ത് നമ്മൾ എവിടെയാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സ്വിച്ചുകളാണ് ഈ സ്വിച്ചുകളിലേക്ക് കൊടുത്ത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ അപകടങ്ങൾ മാക്സിമം ഒഴിവാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് നമുക്ക് ചെതലിനെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം അല്ല എന്നുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഇതിപ്പോൾ ഓൾറെഡി ഇത്രയും വലിയൊരു ബോക്സ് അവിടെ വരുന്നിരുന്നു, അവിടെ നമ്മൾ ആ പൈപ്പ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം അവിടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബോക്സ് വെച്ച് ടൈറ്റ് ചെയ്തു. അപ്പോൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈപ്പ് കാര്യങ്ങളെല്ലാം നന്നായിട്ട് പരിക്കം വെച്ച് ടൈറ്റ് ചെയ്യണം. പരിക്കം വെച്ച് ടൈറ്റ് ചെയ്താൽ മാത്രമേ പുറത്ത് നിന്ന് ചെതല് വീണ്ടും നമ്മുടെ ബോക്സിൻ്റെ അകത്തേക്ക് കയറാതിരിക്കുന്ന അവസ്ഥ കയറി കഴിഞ്ഞാൽ വയറ് വീണ്ടും ഇതേ അവസ്ഥ വരും. അപ്പോൾ നന്നായിട്ട് പരിക്കൻ വെച്ച് നാല് സൈഡുകളിലും ടൈറ്റ് ചെയ്യണം. ഒരിക്കലും ചെതല് അകത്തേക്ക് കയറില്ല എന്നൊരവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കണം. പിന്നൊരു കാര്യമുണ്ട്, ഓൾറെഡി നമ്മൾ പൈപ്പിൻ്റെ അകത്ത് ചതിലുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. മാക്സിമം നമുക്കത് കൊട്ടിക്കളഞ്ഞോ അല്ലെങ്കിൽ കുത്തിക്കളഞ്ഞോ ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ അകത്ത് പൈപ്പിൻ്റെ അകത്ത് ഫുള്ളായിട്ട് ചതില് കാര്യങ്ങൾ കയറി ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് റീവയറിങ് മാത്രമേ രക്ഷയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ പിന്നീട് ആ ചതിലുകളെല്ലാം തന്നെ പതുക്കെ പതുക്കെ വയറ് തിന്നാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഒരു 18 മോഡലിൻ്റെ ബോക്സ് മാറ്റി അവിടെ സ്ഥാനത്ത് നമ്മളൊരു മോഡുലാർ ടൈപ്പ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബോക്സ് വെച്ചു. പിന്നെ മോഡുലാർ ടൈപ്പ് സ്വിച്ചുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഗോൾഡ് മെഡലിൻ്റെ അത്യാവശ്യം കംപ്ലൈൻറ്റ് ഇല്ലാത്ത 90% ഒരു നമുക്ക് വിശ്വസിച്ച് വെക്കാൻ പറ്റുന്ന ഗോൾഡ് മെഡലിൻ്റെ കർവ് എന്ന മോഡലാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് തന്നെയാണ് നമ്മൾ മിക്ക സ്ഥലങ്ങളിലും വെക്കുന്നത്. അത്യാവശ്യം നമുക്ക് കംപ്ലയൻസ് വളരെ കുറവുണ്ട് മറ്റ് സ്വിച്ചുകളെ അപേക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ. ഇപ്പോൾ ഗോൾഡ് മെഡലിൻ്റെ തന്നെ ഒരുപാട് മോഡൽസ് ഉണ്ട്, അതിലും ചെറിയ കംപ്ലയൻസുകൾ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഈ കർവ് എന്ന മോഡൽ ധൈര്യമായിട്ട് വെച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ബോക്സാണ് അവിടെ ഇരുന്നത്, അതിൻ്റെ ചതിലും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് അഴിച്ചു മാറ്റിയതിന് ശേഷം ഉണ്ടോ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇത്രയും സ്വിച്ചുകളും ഒരു പ്ലഗും റെഗുലേറ്ററും അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം അഴിച്ചു മാറ്റിയതിന് ശേഷമാണ് നമ്മളവിടെ ഇതുപോലെ ഒരു SS ബോക്സ് കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പഴയ മോഡൽ കംപ്ലീറ്റ് ചേഞ്ച് ചെയ്ത് പുതിയ
സിസ്റ്റത്തിലേക്ക് ആക്കിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും ചതലിനെ മാറ്റാൻ പറ്റുമെന്നല്ല ഉദ്ദേശിക്കുന്നത്. അതായത് ചതിൽ കയറി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ ബോക്സ് കൺവെർട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം സി പി മെറ്റലിൻ്റെ ബോക്സുകളോ അല്ലെങ്കിൽ എസ് എസിൻ്റെ ബോക്സുകളാക്കി മാറ്റിക്കഴിഞ്ഞാൽ ആ വയറ് കാര്യങ്ങളൊക്കെ തിന്ന് ഭാവിയിൽ ട്രിപ്പാവുന്ന ഒരവസ്ഥ ഉണ്ടാവാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം നല്ലതാണ്. അതായത് മരത്തിൻ്റെ ബോക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തിട്ട് ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീടുകളിൽ മൊത്തം ഒന്ന് ചെക്ക് ചെയ്യണം നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഏരിയകൾ പുറമെയുള്ള ഏരിയകളിലാണ് ഈ കൂടുതൽ എഫക്റ്റീവ് ഫീൽ ചെയ്യുന്നത്. പണ്ടത്തെ തേക്ക് വെച്ചിട്ടാണ് നമ്മുടെ വീടുകളിലെല്ലാം അത്യാവശ്യം ബോക്സുകൾ ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും ഈ ഈർപ്പടിക്കുന്ന സമയത്ത് നമ്മൾ അറിയുക പോലുമില്ല ഇതുപോലൊരവസ്ഥയിലേക്ക് കൺവെർട്ട് ചെയ്ത് മാത്രമല്ല അത് വലിയൊരു അപകടങ്ങളിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞാൽ മാറി വരാനും ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ ഉപകാരപ്പെടുന്ന ആളുകളിലേക്ക്, അതായത് ഇതുപോലെ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അവർക്ക് ഇനി ഫുൾ ഇൻഫർമേഷൻ കാര്യങ്ങളൊന്ന് പാസ് ചെയ്യണം നല്ലതാണ്. ആരുടെയെങ്കിലും ജീവനൊന്ന് രക്ഷപ്പെട്ടോട്ടെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഷോക്ക് വന്ന് കാര്യങ്ങളൊക്കെ പ്രശ്നം ഉണ്ടാകുന്നതിനേക്കാൾ ബെറ്റർ നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കാം. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് ഇത് കൂടുതൽ ആളുകളിലേക്ക് സ്പ്രെഡ് ആവുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്, ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ ഓക്കെ.